പ്രളയഭൂമിയിൽ സഹായഹസ്തവുമായി അളനല്ലൂർ ഗ്രാമപഞ്ചായത്തും. ഗ്രാമപഞ്ചായത്തിലെ ഭരണ പ്രതിപക്ഷ അംഗങ്ങളാണ് രാഷ്ട്രീയ വകഭേദങ്ങളൊന്നുമില്ലാതെ പ്രളയബാധിത പ്രദേശമായ പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശ്രമദാനവുമായി എത്തിയത്. പ്രളയബാധിതർക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ എന്നിവയെല്ലാം ശേഖരിച്ചാണ് അധികൃതർ പോത്തുകല്ലിലെത്തിയത്. സേവന മാതൃകയുടെ നേർക്കാഴ്ചകളിലേക്ക്. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലെ 3-ാം വാർഡ് മുണ്ടേരിയിൽ അയ്യപ്പൻകാപ്പ് കോളനിയിലെ 42-ാം നമ്പർ അംഗനവാടി കെട്ടിടവും കോളനിയിലെ അയ്യപ്പൻകാവ് വീട്ടിൽ രാജന്റെ വീടും ശുചീകരിച്ചു. അംഗനവാടി കെട്ടിടത്തിന്റെ ശുചീകരണ പ്രവൃത്തിക്കൊപ്പം ചുറ്റുമതിലും പരിസരവും വൃത്തിയാക്കി. അയ്യപ്പൻകാവ് കോളനിയിൽ 108 കുടുംബങ്ങളാണ് താമസിക്കുന്നത്. കോളനിയിലെ അപ്പൻകാവ് വീട്ടിൽ രാജന്റെ വീട് ശുചീകരണ പ്രവൃത്തി നടത്തിയതിനു ശേഷം പെയിന്റ് അടിച്ച് ഭംഗിയാക്കിയാണ് ഇവർ തിരിച്ചു പോകുന്നത്. ദുരിതബാധിത പ്രദേശങ്ങളിൽ നിരവധി വീടുകൾ പല സംഘങ്ങളും വന്ന് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു വീട് പെയിന്റ് അടിച്ച് മനോഹരമാക്കി പോകുന്നതെന്ന് പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കരുണാകരൻ പിള്ള പറഞ്ഞു. പക്ഷേ നിങ്ങളിതിൽ പങ്കുചേരാൻ വന്നത് വീട്ടുപകരണങ്ങളും മറ്റ് സാധനങ്ങളും, അതിലുപരി നമ്മളെല്ലാം താഴെത്തട്ടിൽ ഏറ്റവും താഴെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ ചെളിയും അതുമൊക്കെ വാരി വീടൊക്കെ ക്ലീൻ ചെയ്ത് അംഗനവാടി ക്ലീൻ ചെയ്ത് അത് പെയിന്റും അടിച്ചു കൊടുത്തത് ഒരു പക്ഷേ പോത്തുകല്ല് ആദ്യത്തെ സംഭവം പെയിന്റ് അടിച്ചത്. ബാക്കിയൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്, പെയിന്റ് അടിച്ചത് കേൾക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ വീടിൻ്റെ എല്ലാ പണികളും തീർത്തു എന്നത്, അതിലൊക്കെ പഞ്ചായത്തിൻ്റെ ഹൃദയംഗമായ നന്ദി ഞാൻ ആദ്യം നിങ്ങളെ അറിയിക്കാം. അളനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ പ്രളയബാധിത പ്രദേശമായ മുണ്ടേരിയിലെ ചെമ്പാലി, നാരങ്ങപ്പൊലി പ്രദേശങ്ങളിലെ 50 കുടുംബങ്ങൾക്ക് വേണ്ടി വസ്ത്രങ്ങൾ വിതരണം ചെയ്തു. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കരുണാകര പിള്ള പ്രദേശവാസികൾക്ക് വസ്ത്രവിതരണം ഉദ്ഘാടനം ചെയ്തു. ഞങ്ങളുടെ പഞ്ചായത്തിന് സമയത്തോളം ഞങ്ങളുടെയൊക്കെ താഴ്ക പിടിച്ചു നിൽക്കുന്നത് ഞങ്ങൾക്ക് കൈയടിഞ്ഞ് സഹായിക്കാൻ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. പക്ഷേ ഒരുപാട് കുടുംബം പട്ടിണിയാണ്, അവിടെ ഞങ്ങൾക്ക് അരിസാധനങ്ങൾ എത്തിക്കുന്നുണ്ടെന്ന് ഇല്ലയെന്ന് പറയാം വയ്യ. ഇങ്ങനെ ഒരു ദുരന്തം ഞങ്ങളൊരു സ്വപ്നം പോലും കണ്ടിട്ടില്ല. നമ്മുടെ പഞ്ചായത്തിന് കൊണ്ട് താങ്ങാൻ കഴിയില്ല, ഞാൻ വിശ്വസിക്കുന്നു സർക്കാരിനെ കൊണ്ടും കഴിയില്ല ഇത് താങ്ങാൻ. പക്ഷേ പഞ്ചായത്തുകളൊക്കെ നിങ്ങളൊക്കെ ഈ ജനപ്രതിനിധികളായി നമുക്ക് ഇത്രയും ആളുകളെ സംഘടിപ്പിക്കാൻ പറ്റി, നിങ്ങളൊക്കെ ചെയ്യുന്ന ഉപകാരങ്ങൾ നമുക്കെല്ലാവർക്കും ഇതൊരു മാതൃകയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ യുവാക്കളുടെ ഇടപെടൽ, ഞങ്ങളെ പഞ്ചായത്തിലെ ലക്ഷങ്ങളോളം ഇവിടെ ആളുകൾ വന്നു, അവരൊക്കെ വന്നത് ഞങ്ങൾ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല, അവരതിനുള്ള സംവിധാനം വരെ ഒരുക്കിക്കൊണ്ടാണ് ഇവിടെ വന്ന്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങളിവിടെ വന്നതിൽ അതിയായ സന്തോഷം ഞാൻ അറിയിക്കുന്നു. അളനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ റജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പോത്തുകല്ല് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി സുഭാഷ്, അളനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി അപ്സറ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ രാധാകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഷീദ് ആലായൻ, സീനത്ത് കൊങ്ങത്ത്, സി മുഹമ്മദ് അലി, ഉമ്മർ ഖത്താബ്, എം മെഹർബാൻ, പി മുസ്തഫ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് മുസ്ലിം പള്ളി വിട്ടുകൊടുത്ത പോത്തുകല്ല് ടൗണിലെ ജമ്മത്തിൽ മുജാഹിദ്ദീൻ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ അളനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെയും ജീവനക്കാരെയും കുടുംബശ്രീ പ്രവർത്തകർക്കും സ്വീകരണം നൽകി. അളനല്ലൂർ പഞ്ചായത്ത് സ്വരൂപിച്ച 800 കുടുംബങ്ങൾക്കുള്ള വസ്ത്രങ്ങൾ, 200 കുടുംബങ്ങൾക്കുള്ള പാത്രങ്ങൾ, അരി എന്നിവ പള്ളി കമ്മിറ്റി ഏൽപ്പിച്ചു. ചടങ്ങ് അധ്യാപകൻ ഇഖ്ബാൽ ഉദ്ഘാടനം ചെയ്തു. അളനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി അഫ്സറ അധ്യക്ഷത വഹിച്ചു. പള്ളി കമ്മിറ്റി ഭാരവാഹികളായ കരീം കാടഞ്ചേരി, അബ്ദുറഹ്മാൻ കണ്ണൻകുഴി, സുബൈർ മൂർക്കൻ, അളനല്ലൂർ പഞ്ചായത്ത് ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ അത് നൽകിയ അംഗീകാരം അത് പ്രത്യേക പ്രശംസനീയമാണ്. അതുപോലെ വാർത്താമാധ്യമം നൽകിയിട്ടുള്ള ഒരു പ്രസിദ്ധി, നമ്മുടെ നാട്ടിൽ പരസ്പരമുള്ള സ്നേഹവും ബഹുമാനവും വറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ, സാഹചര്യത്തിൽ മതവും ജാതിയും രാഷ്ട്രീയവും വിഭാഗങ്ങളുമൊക്കെ ആളുകൾക്കിടയിൽ അകൽച്ച ഉണ്ടാക്കുന്ന ഒരു പ്രത്യേകമായ ഒരു സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള മാനവികമായ ഒരു കാഴ്ചപ്പാട്, വിശാലമായ ഒരു സമീപനം അത് സ്വീകരിക്കാൻ ഈ കമ്മിറ്റിക്ക് സാധിച്ചു എന്നതാണ് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അത്ഭുതമായി, ഒരു വലിയ ഒരു നേട്ടമായി നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ഈ കമ്മിറ്റി ഭാരവാഹികൾ ഈ നാടിന് മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ള വലിയ ഒരു സന്ദേശം, ആ സന്ദേശം നാടൊട്ടാകെ പ്രചരിപ്പിക്കുകയും അത് പ്രചരിക്കുകയും അങ്ങനെ ആളുകൾക്കിടയിൽ മതത്തിൻ്റെയും ജാതിയുടെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിലുള്ള വകതിരിവുകളും വകഭേദങ്ങളും അകൽച്ചകളും അതില്ലാതാക്കി മാനവികതയുടെ ഒരു നല്ല സമൂഹം ഉണ്ടാവട്ടെ എന്നാണ് ഈ കമ്മിറ്റിക്ക് ആശംസിക്കാനുള്ളത്.